Hare Hare Krishna Ram Hare Ram Krishna Ram Krishna Hare Hare Krishna Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna Krishna Hare Ram Hare Ram Hare Hare Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Ram Hare Ram Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Ram Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare Hare Ram Hare Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Mataji, Hare Krishna. Devaya Om Namo Vasudevaya Om Ajnanatimirandasya Jnananjanashalakaya Chakshurinmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya श्रीमदे भक्ति वेदांत स्वामी निधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रजावादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबद भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् अष्टप्रलयेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठिकी कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 8 കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ തുടങ്ങാണ് നമ്മൾ അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ അതില് നമ്മള് ഇന്നലെ ഏത് ശ്ലോകം വരെ കണ്ടത്? 16ാമത്തെ ശ്ലോകം വരെ കണ്ടു. എന്തൊക്കെയാ നമ്മൾ ഇന്നലെ കണ്ടത്? മാതാജി 16 വരെ. ഇന്നലെ നമ്മള് ഭഗവാൻ തിരിച്ച് എവിടേക്ക് പോകാനിടയ്ക്ക് പോവാണ്? ദ്വാരകയിലേക്ക് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് ഉത്തര ഓടി വരാണ് അല്ലെ. അഭിമന്യുവിന്റെ ഭാര്യയായിട്ടുള്ള ഉത്തര ഭഗവാന്റെ അടുത്തേക്ക് ഓടി വരാണ്. ഓടി വന്നിട്ട് എന്താ പറയുന്നത്? തന്നെ രക്ഷിക്കാനായിട്ട് പ്രാർത്ഥിക്കാണ് അല്ലെ. കാരണം ഭഗവാൻ മാത്രമേ രക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് പറയാണ്. എന്താണ്? ഭക്തവത്സനായ ഒരു ഇരുമ്പാസ്ത്രം എന്നെ സമീപിക്കുന്നു, എന്നെ ദൈവിച്ചോട്ടെ, പക്ഷെ എന്റെ ഭ്രൂണത്തെ രക്ഷിക്കണേന്നാ പറയുന്നേ. രക്ഷിക്കാനായിട്ട് പ്രാർത്ഥിക്കണം. അപ്പൊ ഭഗവാന് മനസ്സിലാകാണ് എന്താണത്? അശ്വത്ഥമാവ് ബ്രഹ്മാസ്ത്രം എന്ന് പറഞ്ഞ പാണ്ഡവരെ കുലത്തെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടിട്ട് ആണ് ഇത് അയച്ചിട്ടുള്ളതെന്ന് മനസ്സിലാകാണ് ഭഗവാന്. അപ്പൊ ഭഗവാൻ അവിടെ എന്തെടുക്കാണ്? അവിടെ ഭഗവാൻ അപ്പോഴത്തേന് അവരെ രക്ഷിക്കാന് സുദർശനചക്രം എടുക്കുകയാണ്. പറഞ്ഞാ ഭഗവാൻ ഒരിക്കലും ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞിട്ടും ഭഗവാൻ അവിടെ തന്റെ ആയുധം എടുക്കാണ്. അതിനുശേഷം പിന്നെ നമ്മൾ കണ്ടോ? ഭഗവാൻ ഏവരുടെയും ഹൃദയത്തെ പരമാത്മാ രൂപത്തിൽ വസിക്കുന്നു. കുരുവംശത്തിന്റെ സന്താനത്തെ സംരക്ഷിക്കാൻ മാത്രം ഭഗവാൻ ഉത്തരയുടെ ഭ്രൂണത്തെ സ്വശക്തിയാൽ വലയം ചെയ്തു. സ്വശക്തിയാൽ വലയം അശ്വത്ഥാമാവ് പരമായ ബ്രഹ്മാസ്ത്രം നേരിടുവാനോ പ്രതിരോധിക്കുവാനോ അഥവാ നിയന്ത്രിക്കാനോ സാധ്യമാകത്തില്ല. എങ്കിലും വിഷ്ണുവിന്റെ ശക്തിയെ അഭിമുഖീകരിച്ചപ്പോൾ അത് നിർവീര്യമാക്കി പരാജയപ്പെടുത്തി. സാധാരണ എന്താ പറയാ, നമ്മളെ ബ്രഹ്മാസ്ത്രത്തെ എതിർക്കാനായിട്ടുള്ള ശക്തി മറ്റുള്ള അസ്ത്രങ്ങൾക്കില്ല. പക്ഷെ ഭഗവാന് എന്ത് സാധിക്കാണ്? നിർവീര്യമാക്കാൻ സാധിച്ചു ഭഗവാൻ. നിർവീര്യമാക്കാനായിട്ട് ഭഗവാന് സാധിച്ചു. 16ാമത്തെ പിന്നെ അല്ലേ ബ്രാഹ്മണന്റെ ആശ്ചര്യമാണ്. ഭഗവാന്റെ പ്രവൃത്തികൾ അസാധാരണമായി കരുതണ്ട. ഭഗവാന്റെ അതീന്ദ്രിയ ശക്തിയിൽ എല്ലാം നടക്കുന്നു. ഭഗവാൻ അസാമാന്യനാകുന്നു. സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും.
നമ്മുടെ ചിന്തകൾക്ക് അതീതനാണ് ഭഗവാൻ എന്ന് പറയാം. നമുക്ക് ഭഗവാന് പക്ഷെ സാധ്യമാകാത്തതായിട്ട് യാതൊന്നുമില്ല. നമുക്ക് തോന്നാം ഇതൊക്കെ എങ്ങനെയാണ്, പക്ഷെ ഭഗവാന് സാധ്യമല്ലാത്തതായിട്ട് യാതൊന്നുമില്ല. കാരണം നമ്മൾ പറയില്ലേ അചിന്ത്യ ഭേദാഭേദത്വം, നമ്മുടെ ചിന്തകൾക്ക് എല്ലാം മാറ്റുള്ളതാണ് ഭഗവാന്റെ ഓരോ പ്രവർത്തികളും. അതുവരെ നമ്മൾ എത്തിയത്. ഇനി 17ാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 17. ബ്രഹ്മതേജോ വിനിർമുക്തൈ ആത്മൈച്ഛൈ സഹ കൃഷ്ണയാ പ്രായാണാഭിമുഖം കൃഷ്ണ ഇദമാഹ പൃഥാ സതി. ബ്രഹ്മതേജോ വിനിർമുക്തൈർ ആത്മൈച്ഛൈ സഹ കൃഷ്ണയാ പ്രയാണാഭിമുഖം കൃഷ്ണ ഇദമാഹ പൃഥാ സതി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബ്രഹ്മതേജ, ബ്രഹ്മാസ്ത്രത്തിന്റെ തേജസ്, വിനിർമുക്തൈ നിന്നും രക്ഷിക്കപ്പെട്ട്, ആത്മജയ് അവളുടെ പുത്രന്മാരോടൊപ്പം, സഹ കൂടെ, കൃഷ്ണയ ദ്രൗപദി പ്രയാണം ചെയ്യുവാൻ, അഭിമുഖമായി, കൃഷ്ണം ശ്രീകൃഷ്ണ ഭഗവാനോട്, ഇതം ഇപ്രകാരം, ആഹ കഥിച്ചു, പൃഥ കുന്തി, സതി ഭഗവാന് പൂർണമായും സമർപ്പിതമായ ശുദ്ധഭക്ത. ഇവിടെ സതി എന്ന് പറയുന്നത് ഭഗവാന് ശരണാഗതി പ്രാപിച്ച ഒരു ഭക്തയെ ആണ് സതി എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്രകാരം ബ്രഹ്മാസ്ത്ര തേജസ്സിൽ നിന്നും സംരക്ഷിക്കപ്പെട്ട ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയായ കുന്തി ദേവിയും അവളുടെ 5 പുത്രന്മാരും ദ്രൗപദിയും ഭവനത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ഭഗവാനെ ഇപ്രകാരം അഭിസംബോധന ചെയ്തു. അപ്പോ ഇവിടെ പറയുന്നത് വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനത്തിൽ പറയുന്നത്, ബ്രഹ്മാസ്ത്ര തേജസ്സിൽ നിന്നും സംരക്ഷിക്കപ്പെട്ട ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയായ കുന്തി ദേവിയും അവളുടെ 5 പുത്രന്മാരും ദ്രൗപദിയും ഭവനത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ഭഗവാനെ ഇപ്രകാരം അഭിസംബോധന ചെയ്തു. അപ്പൊ ഭഗവാൻ ഇവരെ രക്ഷിച്ചു. കാരണം പാണ്ഡവരെയും പിന്നെ അതുപോലെ തന്നെ അവരുടെ പൗത്രനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവിനെയും വധിക്കാനായിട്ട്, ഇല്ലാതാക്കാനാണ് ഈ ബ്രഹ്മാസ്ത്രം അയച്ചത്. അപ്പൊ അതിൽ നിന്നും ഭഗവാൻ ഇവരെ സംരക്ഷിച്ചു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു. അപ്പൊ അടുത്തതിൽ പറഞ്ഞ എന്താണ്, ഈ ബ്രഹ്മാസ്ത്രത്തിന്റെ തേജസ്സിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ട ഇവര് കുന്തി ദേവിയും അവരുടെ മക്കളും ദ്രൗപദിയും ഭഗവാൻ ഭവനത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ഭഗവാനെ സംബോധന ചെയ്ത പ്രകാരം. ഭാവാർത്ഥം, ഭഗവാൻ കൃഷ്ണനോടുള്ള കലർപ്പറ്റ ഭക്തി നിമിത്തം കുന്തി ദേവിയെ ഇവിടെ സതി അഥവാ പരിശുദ്ധയായി വർണ്ണിച്ചിരിക്കുന്നു. അപ്പൊ സതി എന്ന് ഇവിടെ പറയുന്നത് ആരെ പറ്റിയാണ്? കുന്തി ദേവിയെ കുറിച്ചാണ് പറയുന്നത്. പരിശുദ്ധയായിട്ട് പരിശുദ്ധ ഭക്തയാണെന്ന് ഇവിടെ കുന്തി ദേവിയാണ് സതി എന്നുകൊണ്ട് അർത്ഥാക്കുന്നത്. ഇതിനെ തുടർന്നുള്ള ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രാർത്ഥനയിൽ അവരുടെ മനസ്സിനെ തുറന്നു കാട്ടിയിരിക്കുന്നു. ഒരു ശുദ്ധഭക്തൻ ഏത് ആപത്ഘട്ടത്തിലും രക്ഷയ്ക്കായി മറ്റൊരു ജീവാത്മാവിനെയോ അല്ലെങ്കിൽ ദേവനെയോ അഭയം പ്രാപിക്കുന്നില്ല. അപ്പോ ഇവിടെ എന്താ പറയണത്? ഒരു ശുദ്ധഭക്തൻ ഏത് ആപത്ഘട്ടത്തിലും രക്ഷയ്ക്കായിട്ട് മറ്റുള്ളവരെ അഭയം പ്രാപിക്കുന്നില്ല. അപ്പൊ ഒരു ശുദ്ധഭക്തൻ ഏതൊരു സാഹചര്യത്തിലും നമുക്ക് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആരെയാണ് അഭയം പ്രാപിക്കുക? മറ്റുള്ളവരെ അഭയം പ്രാപിക്കില്ല. വേറൊരു ജീവാത്മാവിനെ അല്ല അഭയം പ്രാപിക്കുന്നത്. എന്താണ് പറഞ്ഞത് ഇവിടെ? മറ്റൊരു ജീവാത്മാവിനെയോ അല്ലെങ്കിൽ ദേവനെയോ അഭയം പ്രാപിക്കില്ല. കാരണം ഏതൊരു സാഹചര്യത്തിലും നമ്മുടെ രക്ഷയ്ക്കായിട്ട് ആരാ ഉണ്ടാകുന്നത്? ഭഗവാനാണ് അല്ലെ. അവശ്യം നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. ഏതൊരു സാഹചര്യത്തിലും നമുക്ക് വേണ്ട സമയത്ത് നമ്മളെ സഹായിക്കാൻ ആരെ ഉണ്ടാവുള്ളൂ? രക്ഷിക്കാൻ ഭഗവാനെ ഉണ്ടാകുള്ളൂ എന്ന് ആർക്കറിയാം? ഒരു ശുദ്ധഭക്തൻ അറിയാം. അപ്പൊ അതുകൊണ്ട് അഭയം പ്രാപിക്കുന്നില്ല. പാണ്ഡവരുടെ സമ്പൂർണ്ണ കുലത്തിന്റെയും എല്ലായ്പ്പോഴുമുള്ള സവിശേഷ ലക്ഷണമാണിത്. പാണ്ഡവരുടെ സമ്പൂർണ്ണ കുലത്തിന്റെയും എല്ലായ്പ്പോഴുമുള്ള ഒരു സവിശേഷ ലക്ഷണമാണിത്. അവർക്ക് കൃഷ്ണനെ ഒഴികെ മറ്റാരെയും അറിയില്ല. ആകയാൽ ഭഗവാനും ഏതു പരിതസ്ഥിതിയിലും സർവപ്രകാരത്തിലും അവരെ രക്ഷിക്കാൻ സദാ സന്നദ്ധനായിരുന്നു. കാരണം അവർക്ക് ആരെ മാത്രമേ അറിയുള്ളൂ? ഭഗവാനെ അറിയുള്ളൂ. വേറെ ആരും അവർക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഏതൊരവസ്ഥയിലും അവരെ രക്ഷിക്കാൻ ആരും സന്നദ്ധനായിരുന്നു? ഭഗവാനും. ഭഗവാൻ അല്ലെ സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ.
പ്രാപിക്കുന്നവരെ ഞാൻ രക്ഷിക്കുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ പാണ്ഡവരെയും ഭഗവാൻ രക്ഷിക്കാനായിട്ട്, കാരണം അവർക്ക് ഭഗവാനെ മാത്രമേ അവർ അറിയുന്നുള്ളൂ, വേറെ ആരെയും അവര് അറിയുന്നില്ല. ആകയാൽ ഭഗവാനും ഏത് പ്രകാരത്തിലും അവരെ രക്ഷിക്കാൻ സദാ സന്നദ്ധനായിരുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവമാണിത്. ഭക്തന്റെ ആശ്രയത്തിന് പരസ്പര പൂരകമായി ഭഗവാൻ പ്രവർത്തിക്കുന്നു. ആകയാൽ ഒരുവൻ അപൂർണരായ ജീവാത്മാക്കളുടെ അല്ലെങ്കിൽ ദേവന്മാരുടെ സഹായം തേടരുത്. അപ്പോ ഭഗവാന്റെ ഒരു അതീന്ദ്രിയമായൊരു സ്വഭാവമാണ് ഈ പറയുന്നത്. ഭക്തന്റെ ആശ്രയത്തിന് പരസ്പര പൂരകമായിട്ട് ഭഗവാൻ പ്രവർത്തിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അപൂർണരായിട്ടുള്ള ജീവാത്മാക്കളുടെ അല്ലെങ്കിൽ ദേവന്മാരുടെ സഹായം തേടേണ്ട ആവശ്യമില്ല. എന്നാൽ തന്റെ ഭക്തരെ സംരക്ഷിക്കാൻ സർവദാ സമർത്ഥനായ ഭഗവാൻ കൃഷ്ണനിൽ നിന്നും എല്ലാവിധ സഹായങ്ങളും നിശ്ചയമായും പ്രതീക്ഷിക്കാം. അപ്പൊ ഭക്തരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായവും ആരിൽ നിന്ന് പ്രതീക്ഷിക്കാം? ഭഗവാൻ. നമുക്കിപ്പോ ഇവിടെ കണ്ടു അല്ലെ, ഭഗവാൻ ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞ ഭഗവാൻ ആ ഭക്തയെ സംരക്ഷിക്കാൻ വേണ്ടിട്ട് അവിടെ എന്ത് ചെയ്തു? ആയുധം എടുത്തു. അത്തരം ഒരു പരിശുദ്ധ ഭക്തൻ ഭഗവാനോടും ഒരിക്കലും സഹായം ആവശ്യപ്പെടാറില്ല. പക്ഷെ ഭക്തൻ എങ്ങനെയാണെന്ന് പറയുന്നത്? ഭഗവാനോട് സഹായം ആവശ്യപ്പെടാറില്ല, പക്ഷെ എന്നാൽ ഭഗവാൻ സ്വേച്ഛയാൽ സദാ സഹായിക്കാനായി ഉത്സുകനായിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? ആ ഒരു ഭക്തൻ ആവശ്യപ്പെടേണ്ട കാര്യമില്ല, ഭഗവാൻ സ്വമേധയാ തന്നെ ആ ഭക്തന് സഹായം ചെയ്തു കൊടുക്കും. അപ്പൊ ഒരു ശുദ്ധഭക്തൻ ഒരിക്കലും, ഒരു ശുദ്ധഭക്തനെ സംബന്ധിച്ച് ഒരു ആപത്ഘട്ടം വരുമ്പോ ആരെയാണ് സഹായത്തിന് വിളിക്കുന്നത്? ഭഗവാനെ മാത്രമാണ് വിളിക്കുന്നത്. വേറെ ആരെയും അവർ അറിയുന്നില്ല, അവര് നോക്കുന്നില്ല. പക്ഷെ എന്നാലും പറയുന്നത് ശുദ്ധഭക്തൻ ഒരിക്കലും ഭഗവാനോടും സഹായം ആവശ്യപ്പെടാറില്ല. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ആ ശുദ്ധ ഭക്തന് വേണ്ട സഹായം സ്വമേധയാ തന്നെ ചെയ്തു കൊടുക്കാനായിട്ട് ഉത്സുകനായിരിക്കുകയും ചെയ്യും. നമ്മള് ഭഗവാനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, എപ്പോഴും ഭഗവത് സ്മരണയോടെ നിന്ന് ഒരു ശുദ്ധ ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ്? നമുക്ക് ഫുള്ള് സംരക്ഷണം അപ്പൊ ആരിൽ നിന്ന് കിട്ടാണ്? ഭഗവാനിൽ നിന്ന് കൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 18. കുന്തി ഉവാച നമസ്യേ പുരുഷം താദ്യം ഈശ്വരം ആദ്യം ഈശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനം അന്തർബഹിരവസ്ഥിതം. നമസ്യേ പുരുഷം താദ്യം ഈശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനം അന്തർബഹിരവസ്ഥിതം. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കുന്തി ഉവാച. കുന്തി കഥിച്ചു, കുന്തി പറഞ്ഞു. എന്താണ്? നമസ്യേ, ഞാൻ പ്രണമിക്കട്ടെ. പുരുഷൻ, പരമപുരുഷൻ. ത്വാം, അങ്ങ്. ആദ്യം, ആദിമനായ. ഈശ്വരം, നിയന്താവ്. പ്രകൃതേ, ഭൗതിക പ്രപഞ്ചത്തിന്റെ. പരമതീതം, അലക്ഷ്യം, അദൃശ്യൻ. സർവ, എല്ലാം. ഭൂതാനാം, ജീവാത്മാക്കളുടെ. അന്ത, ഉള്ളിൽ. ബഹി, ബാഹ്യമായി. അവസ്ഥിതം, നിലകൊള്ളുന്ന. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീമതി കുന്തി ദേവി പറഞ്ഞു, അല്ലയോ കൃഷ്ണ, ഭൗതിക പ്രപഞ്ചത്തിന്റെ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടാത്ത ആദിമനായ പരമദിവ്യോത്തമ പുരുഷനായ അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു. സർവ്വതിന്റെയും അന്തർവർത്തിയായും ബാഹ്യവർത്തിയായും നിലകൊള്ളുന്നുവെങ്കിൽ തന്നെയും അങ്ങ് സർവർക്കും അദൃശ്യനാകുന്നു. ഇപ്പൊ കുന്തി ദേവി പറയാണ് അല്ലെ, അല്ലയോ കൃഷ്ണ, ഭൗതിക പ്രപഞ്ചത്തിന്റെ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടാത്ത ആദിമനായ പരമദിവ്യോത്തമ പുരുഷനായ അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഈ ത്രിഗുണങ്ങൾ ഒന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല, ഭഗവാനെ സ്വാധീനിക്കാത്തതാണ്. ഭഗവാൻ ഗുണങ്ങൾക്ക് അതീതനാണ്. ആ ഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള ആദിമനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായ അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു. സർവ്വതിന്റെയും അന്തർവർത്തിയായിട്ടും ബാഹ്യവർത്തിയായിട്ടും നിലകൊള്ളുന്നുവെങ്കിൽ തന്നെയും അങ്ങ് സർവർക്കും അദൃശ്യനാണ്. അപ്പോ ഭഗവാൻ എന്നാണ്? എല്ലാത്തിനും അന്തർവർത്തിയായിട്ടും ഭഗവാനുണ്ട്, ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ തന്നെയും ഭഗവാൻ എല്ലാവർക്കും എങ്ങനെയാണ്? അദൃശ്യനാണ്. അന്തർവർത്തിയായിട്ട് എങ്ങനെയാണ് നമ്മൾ ഉള്ളിലിരിക്കുന്നത്? പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട്. ബാഹ്യവർത്തിയായിട്ട് ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നതാണ്. പക്ഷെ നമുക്ക് എങ്ങനെയാണ്? ഭഗവാൻ അദൃശ്യനാണ്.
ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ഭാഗിനേയനായിരുന്നാലും അദ്ദേഹം യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ശ്രീമതി കുന്തി ദേവിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അത്തരം പ്രബുദ്ധമായ ഒരു സ്ത്രീ തന്റെ ഭാഗ്യനേയനെ വണങ്ങി അപരാധം പ്രവർത്തിക്കയില്ല. ആകയാൽ അവൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഭൗതിക പ്രപഞ്ചത്തിന് അതീതനായ ആദി പുരുഷൻ എന്ന് അഭിസംബോധന ചെയ്തു. ഇപ്പോ ഇവിടെ കുന്തിദേവിയും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്? കുന്തിദേവിയുടെ സഹോദരന്റെ മകനാണ് അല്ലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ഭാഗ്യനേയനായിരുന്നാലും അദ്ദേഹം യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ആർക്കറിയാം? കുന്തിദേവിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അത്തരം പ്രബുദ്ധയായ ഒരു സ്ത്രീ തന്റെ ഭാഗ്യനേയനെ വണങ്ങി അപരാധം പ്രവർത്തിക്കയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ ഭൗതിക പ്രപഞ്ചത്തിന് അതീതനായ ആദി പുരുഷൻ എന്നാണ് ഇവിടെ കുന്തിദേവി സംബോധന ചെയ്യുന്നത്. സർവ്വ ജീവസത്തകളും അതീന്ദ്രിയരാണെങ്കിലും അവർ ആദിമരോ വീഴ്ച സംഭവിക്കാത്തവരോ ഭൗതിക പ്രകൃതിയുടെ ഹസ്തങ്ങൾക്ക് അധീനരായി അധിപതിക്കാൻ അനുയോജ്യരാണ് ജീവസത്തകൾ. അപ്പൊ അതായത് സർവ്വ ജീവസത്തകളും അതീന്ദ്രിയരാണെങ്കിലും എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? അതീന്ദ്രിയരാണ്. അവർ ആദിമരോ വീഴ്ച സംഭവിക്കാത്തവരോ ഭൗതിക പ്രകൃതിയുടെ ഹസ്തങ്ങൾക്ക് അധീനരായി അധപതിക്കാൻ അനുയോജ്യരാണ് ജീവാത്മാക്കൾ. അപ്പൊ നമുക്കറിയാം, പക്ഷെ അതീന്ദ്രിയരാണെങ്കിൽ കൂടി ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ ആ പ്രകൃതിയുടെ നിയമങ്ങൾ ബാധിക്കാൻ അവരും എന്താണ്? അവരും ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ആ പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനരായിട്ടാണ് അവര് നിലകൊള്ളേണ്ടി വരുന്നത്. എന്നാൽ ഭഗവാൻ ഒരിക്കലും അങ്ങനെയല്ല. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. ആകയാൽ സർവ്വ ജീവസത്തുകളിൽ വെച്ച് ഏറ്റവും പ്രമുഖൻ എന്ന് വേദങ്ങളിൽ ഭഗവാനെ വർണ്ണിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളെയും വെച്ചും പ്രമുഖനാണ് ആര്? ഭഗവാൻ എന്ന് വേദങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നു. നമ്മൾ ഇവിടെ പറയുന്നത് നിത്യോ നിത്യാനാം ചേതന ചേതനാനാം. അത് ഇതിൽ പറയുന്നതാണ്, കഠോപനിഷത്തിൽ പറയുന്നതാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു തത്വമാണ് നിത്യോ നിത്യാനാം ചേതന ചേതനാനാം. അതായത് ഇവിടെ പറഞ്ഞ എല്ലാ ജീവാത്മാക്കളെയും വെച്ച് പ്രമുഖനാണ് ആര്? ഭഗവാൻ എന്ന് പറയാം. അപ്പൊ നിത്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണത്? അത് സിംഗുലർ ആയിട്ട് പറഞ്ഞാണ് നിത്യം. നമുക്ക് ഒരിക്കലും എന്തില്ല, അതില് മാറ്റം ഇല്ലാത്തതാണത്. നിത്യാനാം. എന്ത് നിത്യാനം എന്ന് പറയുമ്പോൾ എടുത്തിട്ട് പറഞ്ഞുതരാം. നിത്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറ്റമില്ലാത്തത്, ശാശ്വതമായിട്ടുള്ളത്. നിത്യാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിത്യമായവരുടെ കൂട്ടത്തില് എന്താണ്? നിത്യാനം എന്ന് പറയുമ്പോ അത് പ്ലൂറലായി മാറി. അപ്പൊ നിത്യമായവരുടെ കൂട്ടത്തില് ഒരു മാറ്റമില്ലാത്ത, അതായത് ജീവാത്മാക്കളുടെ ആ കൂട്ടം. അപ്പൊ എല്ലാ നിത്യമായാലും അതില് പരമാത്മാവ്, ഏറ്റവും നിത്യത ആർക്കാണുള്ളത്? പരമാത്മാവിനുള്ളത്. ജീവാത്മാവ് നിത്യനാണ്, പക്ഷെ അവയ്ക്കെല്ലാം അതീതനാണ് ആര്? പരമാത്മാവ്. ആ നിത്യതയ്ക്ക് ലഭിക്കുന്നത് ആ പരമാത്മാവിൽ നിന്നാണ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നിത്യോ നിത്യാനാം ചേതന ചേതനാന. അപ്പൊ നിത്യാന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ജീവാത്മാക്കളും ഭഗവാനും രണ്ടും എങ്ങനെയുള്ളതാണ്? നിത്യത തന്നെയാണ്. പക്ഷെ നമ്മളിപ്പോ പറഞ്ഞു അല്ലെ, ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ അവർക്ക് എന്ത് സംഭവിക്കുകയാണ്? അവിടെ അവര് ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അധീനതയിൽ പെട്ടുപോകും. പക്ഷെ ഭഗവാൻ അത് സംഭവിക്കുന്നില്ല. അപ്പൊ നിത്യന്മാരിൽ വെച്ചിട്ട് നമുക്കപ്പൊ അതിന്റെ ആശയം നമുക്ക് പറയാം, എല്ലാ നിത്യമായവയിൽ വെച്ച് ഏറ്റവും നിത്യത ആർക്കാണ് വരുന്നത്? പരമാത്മാവിനാണ് വരുന്നത്. അപ്പൊ ജീവാത്മാവ് നിത്യനാണെങ്കിലും അവയ്ക്ക് ആ നിത്യത്വം നൽകുന്നത് ആരാണ്? പരമാത്മാവിൽ നിന്നാണ് ലഭിക്കുന്നത്. അതാണ് അവിടെ പറയുന്നത് നിത്യോ നിത്യാനം. അതേപോലെ തന്നെയാണ് ചേതന എന്ന് പറഞ്ഞാല് ചേതന എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ബോധം, അറിവ് അല്ലെ. ചേതനാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതിന്റെ പ്ലൂരല്, അതായത് ബോധമുള്ളവരുടെ കൂട്ടത്തില്. അപ്പൊ അറിവുള്ളവരുടെ ബോധമുള്ളവരുടെ കൂട്ടത്തിൽ എന്ന് പറയുമ്പോ എല്ലാ ബോധമുള്ളവരിലും വെച്ചിട്ട് ഏറ്റവും ബോധം ആർക്കാണ്? ഭഗവാനാണ്. ജീവാത്മാവിന് ബോധമുണ്ടെങ്കിലും ആ ബോധത്തിന്റെ ഉറവിടം എവിടെന്നാ കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ് കിട്ടുന്നത്. ചേതന ചേതനാന. അപ്പൊ എന്താ പറയുന്നത്? ചേതന ബോധം. ആ ബോധം എന്താണ്? എല്ലാവർക്കും ബോധമുണ്ട്. ആ ബോധം ആരിൽ നിന്നാണ് കിട്ടുന്നത്? ബോധമുള്ളവരിൽ വെച്ചിട്ടും ഏറ്റവും ബോധം ആർക്കാണ്? ഭഗവാനാണ്. അപ്പൊ ജീവാത്മാവിന് ബോധം ഉണ്ടെങ്കിലും ആ ബോധം എവിടെന്നാ കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ മെയിൻ മീനിങ് പറയുമ്പോ നിത്യോ നിത്യാനം ചേതന എന്ന് പറയാ. നിത്യമായവരുടെ എല്ലാം നിത്യൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും, അത് ചേതനയുള്ളവരുടെ എല്ലാം ചേതന ആരാണ്? ഭഗവാനാണ്. മനസ്സിലായോ? അപ്പൊ അതാണ് അതിന്റെ ഒരു വലിയൊരു തത്വമാണ്. അത് കഠോപനിഷത്തിൽ പറയുന്നത്. നമ്മള്
ഭക്തിശാസ്ത്രത്തിൽ നിങ്ങൾക്ക് അത് പറയുമായിരിക്കും. അപ്പൊ നിത്യമായവരുടെ നിത്യനാണ്, ചേതനയുള്ളവരുടെ ചേതനനാണ് ഭഗവാൻ. അതാണ് നിത്യോ നിത്യാനാം ചേതനാന എന്ന് പറയുന്നത്. ഭഗവാനെ ഈശ്വരൻ അഥവാ നിയന്താവെന്ന് വീണ്ടും അഭിസംബോധന ചെയ്തിരിക്കുന്നു. ജീവസത്തകൾ അഥവാ ചന്ദ്രൻ, സൂര്യൻ തുടങ്ങിയവരെ പോലെയുള്ള ദേവന്മാർ എന്നിവരും ഒരു പരിധിവരെ ഈശ്വരന്മാരാകുന്നു. എന്നാൽ അവരാരും തന്നെ പരമ ഈശ്വരൻ അഥവാ പരമനിയന്താവാകുന്നില്ല. ഭഗവാൻ പരമേശ്വരൻ അഥവാ പരമാത്മാവാണ്. അദ്ദേഹം അന്തരംഗസ്ഥനും ബഹിരംഗസ്ഥനുമാണ്. കുന്തി ദേവിയുടെ ഭാഗിനേയനായി അവരുടെ സമക്ഷം ഭഗവാൻ സന്നിഹിതനെങ്കിലും അദ്ദേഹം കുന്തി ദേവിയുടെയും മറ്റേവരുടെയും അന്തരംഗത്തിൽ അവസ്ഥിതനാകുന്നു. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാനെ ഈശ്വരൻ അഥവാ നിയന്താവെന്ന് വീണ്ടും അഭിസംബോധന ചെയ്തിരിക്കുന്നു. ഭഗവാൻ എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞല്ലേ, നിത്യോ നിത്യാനം ചേതനാൻ. അപ്പൊ നിത്യന്മാരുടെ നിത്യനും ഭഗവാനാണ്, ചേതനകളുടെ ചേതനയും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇവിടെ ഭഗവാനെ ഈശ്വരൻ അല്ലെങ്കിൽ നിയന്താവ് എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ജീവാത്മാക്കൾ അല്ലെങ്കിൽ ചന്ദ്രൻ, സൂര്യൻ തുടങ്ങിയവരെ പോലുള്ള ദേവന്മാർ എന്നിവരും ഒരു പരിധി വരെ ഈശ്വരന്മാരാകുന്നു. അപ്പൊ ഇവരൊക്കെ നമുക്ക് എന്ത് പറയാം? ഈശ്വരന്മാരെന്ന് പറയാം. ഭഗവാന്റെ അംശമാണ് ഇവരൊക്കെ. എന്നാൽ അവരാരും തന്നെ പരമ ഈശ്വരൻ അഥവാ പരമനിയന്താവാകുന്നില്ല. പക്ഷെ ഇവർക്കാർക്കും ആരുടെ പദവി ഇല്ല? പരമേശ്വരന്റെ അല്ലെങ്കിൽ പരമനിയന്താവിന്റെ പദവിയിലേക്ക് അവര് എത്തുന്നില്ല. ഭഗവാൻ പരമേശ്വരൻ അഥവാ പരമാത്മാവാണ്. പരമേശ്വരനാണ്, പരമാത്മാവാണ്. അദ്ദേഹം അന്തരംഗസ്ഥനും ബഹിരംഗസ്ഥനുമാണ്. അപ്പൊ അദ്ദേഹം ഒരേപോലെ തന്നെ അന്തരംഗത്തിലും സ്ഥിതി ചെയ്യുന്നുണ്ട്, ബഹിരംഗത്തിലും സ്ഥിതി ചെയ്യുന്നുണ്ട്. കുന്തി ദേവിയുടെ ഭാഗിനേയനായി അവരുടെ സമക്ഷം ഭഗവാൻ സന്നിഹിതനെങ്കിലും അദ്ദേഹം കുന്തി ദേവിയുടെയും മറ്റുള്ളവരുടെയും അന്തരംഗത്തിൽ അവസ്ഥിതനാകുന്നു. അപ്പൊ ഭഗവാൻ ഇപ്പൊ ഈ സമയം കുന്തി ദേവിയുടെയും മറ്റുള്ളവരുടെയും മുന്നിൽ നിൽക്കാണ്. പക്ഷെ ഒപ്പം തന്നെ ഭഗവാൻ എവിടെയുണ്ട്? അവരുടെ ഉള്ളില്, അല്ലെ? പരമാത്മാ രൂപത്തില് അവരുടെ ഉള്ളിലും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്, അവരുടെ ഹൃദയത്തിലും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഒരേ സമയം തന്നെ അന്തരംഗസ്ഥനുമാണ്, ബഹിരംഗസ്ഥനുമാണ്. ഭഗവത്ഗീത 15:15 ഭഗവാൻ ഇപ്രകാരം ഉദ്ഘോഷിക്കുന്നു: ഞാൻ ഏവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അവർക്ക് സ്മരണയും ജ്ഞാനവും വിസ്മൃതിയും എന്നിൽ നിന്നാണ് ഉണ്ടായത്. സർവ്വവേദങ്ങളാലും അറിയപ്പെടേണ്ടവൻ ഞാനാകുന്നു. വേദത്തിന്റെ രചയിതാവും വേദാന്ത ആചാര്യനും ഞാൻ തന്നെ. എന്താ ശ്ലോകം പറയണത് അല്ലെ? 15-ാമത്തെ അധ്യായത്തിലെ 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്: സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്താ സ്മൃതി ജ്ഞാനം അപോഹനം ച വേദസ്യ സർവൈരഹമേവ വേദ്യ വേദാന്തകൃത് വേദവിദേവ ചാഹം. എന്താ പറയുന്നത്? അപ്പോൾ വേദത്തിന്റെ രചയിതാവ് അല്ലെ, സർവ്വവേദങ്ങളിലും അറിയേണ്ടത് ആരെ കുറിച്ചാണ്? എന്നെ കുറിച്ചാണ്. എല്ലാ വേദത്തിന്റെ രചയിതാവും വേദാന്ത ആചാര്യനും എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. പിന്നെ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നതും അവർക്ക് സ്മരണയും ജ്ഞാനവും സ്മൃതിയും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെയും അന്തരംഗസ്ഥനായും ബഹിരംഗസ്ഥനായും സ്ഥിതി ചെയ്യുന്നുവെങ്കിൽ തന്നെയും ഭഗവാൻ അദൃശ്യനാണെന്ന് കുന്തി ദേവി സ്ഥിരീകരിക്കുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, നമ്മുടെ അന്തരംഗത്തിലും ബഹിരംഗത്തിലും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് അദൃശ്യനാണ് ഭഗവാൻ എന്നിവിടെ കുന്തി ദേവി എടുത്തു പറയാനിവിടെ. സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? അദൃശ്യനാണെന്ന് കുന്തി ദേവി സ്ഥിരീകരിക്കുന്നു. സാമാന്യ ജനങ്ങൾക്ക് ഭഗവാൻ ഒരു പ്രഹേളിക പോലെയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ കുന്തി ദേവിയുടെ സമക്ഷം പ്രത്യക്ഷത്തിൽ സന്നിഹിതനായി കൊണ്ട് തന്നെ സ്വയം ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് അശ്വത്ഥമാവിന്റെ അസ്ത്രപ്രഭാവത്തിൽ നിന്നും അവളുടെ ഭ്രൂണത്തെ സംരക്ഷിച്ചത് കുന്തി ദേവിക്ക് പ്രത്യക്ഷ അനുഭവമുള്ളതാകുന്നു. അപ്പോ ഇവിടെ ഭഗവാൻ എന്താണ് പറഞ്ഞ? കുന്തി ദേവിയുടെ സമക്ഷം പ്രത്യക്ഷത്തിൽ സന്നിഹിതനായിക്കൊണ്ട് തന്നെ ഭഗവാൻ നമ്മുടെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഭഗവാൻ അവിടെ നിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ആരെയാണ്? ഉത്തരയുടെ ഗർഭത്തില് ആ ഭ്രൂണത്തെ സംരക്ഷിക്കുകയും ചെയ്തു എന്നുള്ളത് കുന്തി ദേവിക്ക് പ്രത്യക്ഷത്തിൽ അനുഭവപ്പെട്ട കാരണം മുന്നിൽ ഭഗവാൻ നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരേ സമയം തന്നെ ആ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് അശ്വത്ഥമാവിന്റെ അസ്ത്രപ്രഭാവത്തിൽ നിന്നും അവളുടെ ഭ്രൂണത്തെ സംരക്ഷിച്ചു. ഇത് നേരിട്ട് അനുഭവമുള്ളതാണ് ആർക്ക്? കുന്തി ദേവിക്ക്. ശ്രീകൃഷ്ണ ഭഗവാൻ സർവ്വവ്യാപിയാണോ അതോ കേന്ദ്രീകൃതനാണോ എന്ന് കുന്തി ദേവി തന്നെ അമ്പരന്നു. കുന്തി ദേവി പോലും ആ സമയത്ത് അമ്പരന്ന് പോവുകയാണ്. സർവ്വവ്യാപിയാണോ ഭഗവാൻ അതോ കേന്ദ്രീകൃതനാണോ? ഒരു സ്ഥലത്ത് തന്നെയാണോ നിൽക്കുന്നത്? അതല്ല സർവം വ്യാപിച്ചിരിക്കുന്നവനാണോ ഭഗവാൻ എന്ന് കുന്തി ദേവി തന്നെ അമ്പരന്നു. വാസ്തവത്തിൽ ഭഗവാൻ ഇത് രണ്ടുമാണ്. വാസ്തവത്തിൽ ഭഗവാൻ എങ്ങനെയാണ്? ഒരേ സമയം തന്നെ
അവിടെ ഉണ്ടെന്ന് പറയില്ല. ഒരേ സമയം എന്താ ഈശോപനിഷത്തിൽ പറയുന്നില്ല, ഒരേ സമയം ഭഗവാന്റെ എന്താ പറയാ വൈരുദ്ധ്യങ്ങൾ പറയുന്നതാണ്. ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്, വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. സമീപസ്ഥനാണ് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ കേന്ദ്രീകൃതനാണോ എന്ന് കുന്തിദേവി പോലും അമ്പരന്ന് പോന്നു. ഇത് വാസ്തവത്തിൽ ഇത് രണ്ടും ആണ്. എന്നാൽ പൂർണ്ണമായും സമർപ്പിതാത്മാക്കളാകാത്തവരുടെ മുന്നിൽ സ്വയം വെളിപ്പെടുത്താതിരിക്കാൻ ഭഗവാൻ അവകാശമുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ എന്താണ്, ഭഗവാന് പൂർണ്ണമായിട്ടും സമർപ്പിച്ചവർക്ക് മാത്രമേ ഭഗവാൻ, അവരുടെ മുന്നിൽ മാത്രമേ ഭഗവാൻ എന്ത് ചെയ്യുന്നുള്ളൂ, വെളിപ്പെടുന്നുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാൻ അറിയാനോ കാണാനോ സാധിക്കില്ല. ഈ നിയന്ത്രിക്കുന്ന യവനികയെ പരമപുരുഷനായ ഭഗവാന്റെ മായാശക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇത് നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാന്റെ മായാശക്തിയാണ് നിയന്ത്രിക്കുന്നത്. നിഷേധാത്മാവിന്റെ പരിമിതമായ കാഴ്ചയെ ഇത് നിയന്ത്രിക്കുന്നു. ഇതിനെക്കുറിച്ച് താഴെ വിശദീകരിക്കുന്നു. അപ്പോ ഇത് നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ മായാശക്തിയാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ. ഭഗവാന്റെ ആ മായാശക്തി അവിടെ ഒരു കർട്ടൻ ഇടുന്ന പോലെയാണ്, നമ്മുടെ കണ്ണിൽ നിന്നും മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഭഗവത്ഗീതയിൽ അത് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്ലോകം 19. മായാ ജവനികാചന്നം അജ്ഞാതോക്ഷാജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ്യ നട്ടോ നാട്യാധരോ യഥ. മായാ ജവനികാചന്നം അജ്ഞാദോഷാജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ്യ നട്ടോ നാട്യാധരോ യഥ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മായ വ്യാമോഹിപ്പിക്കുന്ന, ജവനിക യവനിക, ആച്ഛന്നം ആവരണം ചെയ്യപ്പെട്ട, അജ്ഞൻ, അധോക്ഷജം ഭൗതിക സങ്കല്പങ്ങൾക്ക് അതീതമായിട്ടുള്ളത്, അതീന്ദ്രിയമായിട്ടുള്ളത്, അവ്യയം കുറ്റമറ്റ, ന ഇല്ല, ലക്ഷ്യസെ വീക്ഷിക്കപ്പെടുക, മൂഢാദൃശ്യ മൂഢനായ നിരീക്ഷകനാൽ, കലാകാരൻ, നാട്യാധര നടനായി വസ്ത്രധാരണം ചെയ്തിരിക്കുന്ന, യഥാ പോലെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരിമിതമായ ഇന്ദ്രിയ ദൃഷ്ടിയുടെ പരിധിക്ക് അതീതനാകിയാൽ മായയുടെ യവനികയാൽ മറയ്ക്കപ്പെട്ട നിത്യ അവ്യയ ഘടകമാണങ്ങ്. കഥാപാത്രമായി വേഷം ധരിച്ച നടനെ വേർതിരിച്ചറിയാനാകാത്തതുപോലെ അങ്ങ് മൂഢ നിരീക്ഷകന് അദൃശ്യനാകുന്നു. ഭഗവാൻ എങ്ങനെയാ പറയുന്നത് ഇവിടെ? പരിമിതമായ ഇന്ദ്രിയ ദൃഷ്ടിയുടെ പരിധിക്ക് അതീതനാകിയാൽ, ഭഗവാൻ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പരിധിക്ക് അതീതനാണ്. അതുകൊണ്ട് എങ്ങനെയാ പറഞ്ഞത്? മായയുടെ യവനികയാൽ മറയ്ക്കപ്പെട്ട നിത്യ അവ്യയ ഘടകമാണ് അങ്ങ്. അപ്പൊ നമ്മുടെ മായ കൊണ്ട് മറയ്ക്കപ്പെടാണത്, നിത്യമായിട്ട് അവ്യയമായ ഘടകം, നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഘടകമാണ് ഭഗവാൻ. എങ്ങനെയാണ് പറഞ്ഞത്? കഥാപാത്രമായി വേഷം ധരിച്ച നടനെ വേർതിരിച്ചറിയാനാകാത്തതുപോലെ, ഒരു നടൻ കഥാപാത്രമായിട്ട് മാറിക്കഴിഞ്ഞാൽ നടനെ മനസ്സിലാക്കാത്തതുപോലെ അങ്ങ് മൂഢ നിരീക്ഷകന് അദൃശ്യനാകുന്നു. അതേപോലെ മൂഢ നിരീക്ഷകന് ഭഗവാൻ അദൃശ്യനാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്പജ്ഞാനികളായവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ നമ്മെ പോലുള്ള സാധാരണ വ്യക്തിയായി തെറ്റിദ്ധരിക്കുന്നുവെന്നും അപ്രകാരം അവർ അദ്ദേഹത്തെ നിന്ദിക്കുന്നുവെന്നും ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്ഥിരീകരിച്ചിരിക്കുന്നു. നമുക്കറിയാവുന്നതാണ് അല്ലെ. അല്പജ്ഞാനികള് ഭഗവാനെ നമ്മൾ പറയുന്നുണ്ട്. ഏതാണ്? 7ാമത്തെ അധ്യായത്തിൽ അല്ലെ. സുകൃതികള് ദുഷ്കൃതികളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതില് ദുഷ്കൃതികളെ കുറിച്ച് പറയുന്നുണ്ട്. അവര് ഭഗവാനെ സാധാരണ ഒരു വ്യക്തിയായിട്ട് തെറ്റിദ്ധരിക്കുന്നു, അതുകൊണ്ട് അദ്ദേഹത്തെ നിന്ദിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. അതേ വസ്തുത തന്നെയാണ് കുന്തി ദേവിയും സ്ഥാപിക്കുന്നത്. ഭഗവാന്റെ അധികാരത്തെ നിഷേധിക്കുന്നവരാണ് അല്പജ്ഞാനികൾ. അത്തരം വ്യക്തികളെ അസുരന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ അത് തന്നെയാണ് ഇവിടെ കുന്തി ദേവിയും പറയുന്നത്. ഭഗവാന്റെ അധികാരത്തെ നിഷേധിക്കുന്നവര് അല്പജ്ഞാനികളാണ്, അവരെ അസുരന്മാരാണെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഭഗവാന്റെ പ്രാമാണിക്യത്തെ അസുരന്മാർ അംഗീകരിക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ ആ പ്രാമാണിക്യം ആരംഗീകരിക്കില്ല? ആസുരിക സ്വഭാവത്തിലുള്ളവര് അംഗീകരിക്കുന്നില്ല. ശ്രീരാമൻ, ശ്രീ നരസിംഹൻ, ശ്രീ വരാഹം എന്നിങ്ങനെയുള്ള രൂപങ്ങളിലോ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശ്രീകൃഷ്ണ രൂപത്തിലോ ഭഗവാൻ സ്വയം നമ്മുടെ മധ്യ അവതരിക്കുമ്പോഴൊക്കെ
മനുഷ്യർക്ക് അസാധ്യമായ നിരവധി അത്ഭുത കൃത്യങ്ങൾ നിർവഹിക്കുന്നു. അപ്പൊ ഭഗവാൻ ഏത് അവതാരം എടുത്തു വന്നാലും, നരസിംഹനായാലും വരാഹമായാലും ശ്രീരാമനായാലും, ഭഗവാൻ സ്വയം ശ്രീകൃഷ്ണൻ രൂപത്തിൽ വന്നാലും ഏത് രൂപത്തിൽ അവതരിക്കുമ്പോഴും മനുഷ്യർക്ക് അസാധ്യമായിട്ടുള്ള നിരവധി അത്ഭുതമായ കൃത്യങ്ങൾ ഭഗവാൻ നിർവഹിക്കുന്നു. ഈ ബൃഹത് ഗ്രന്ഥത്തിലെ ദശമസ്കന്ധത്തിൽ വർണ്ണിച്ചിരിക്കുന്നത് പോലെ തന്റെ മാതാവിന്റെ മടിത്തട്ടിൽ പിഞ്ചു ശിശുവായിരിക്കുമ്പോൾ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മാനവർക്ക് അസാധ്യമായ തന്റെ കൃത്യങ്ങൾ പ്രദർശിപ്പിച്ചു. നമുക്കറിയാം അല്ലെ, ഭഗവാൻ 10ാമത്തെ സ്കന്ധത്തിൽ പറയുന്നത് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിഞ്ചു കുഞ്ഞായിരിക്കുമ്പോ തന്നെ ഭഗവാൻ എങ്ങനെയാണ് അസാധ്യമായിട്ടുള്ള കൃത്യങ്ങൾ ഭഗവാൻ പ്രദർശിപ്പിച്ചു. നമുക്കറിയാം പൂതന മോക്ഷം, എത്ര ദിവസങ്ങൾ ജനിച്ചിട്ട് ദിവസങ്ങൾ പ്രായമുള്ള ഒരു കുഞ്ഞ്, 6 or 7 ഒരാഴ്ച പ്രായമുള്ള ഒരു കുട്ടിയാണ് പൂതനയെ വധിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഗോവർദ്ധന പർവ്വതം ഉയർത്തുന്നത്, ശകടാസുരൻ, വൃതാസുരൻ, അങ്ങനെ കുറെ അസുരന്മാരെ വധിക്കുന്നുണ്ട് അല്ലെ. ഇതൊക്കെ ചെയ്യുന്നത് എന്താണ്, ആ ഒരു ചെറിയൊരു പ്രായത്തിലാണ് ഭഗവാൻ ഇതെല്ലാം ചെയ്തു പോകുന്നത്. ഭഗവാനെ വധിക്കാനായി പറയുന്നുണ്ട് ഇവിടെ അല്ലെ, ഭഗവാനെ വധിക്കാനായി തന്റെ സ്തനങ്ങളിൽ വിഷം പുരട്ടി വന്നെത്തിയെങ്കിലും രാക്ഷസിയായ പൂതന ഭഗവാനാൽ വധിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഒരു സാധാരണ ശിശുവിനെ പോലെ മുലകുടിച്ച് ഭഗവാൻ അവളുടെ പ്രാണനെ തന്നെ വലിച്ചെടുത്തു. അതേപോലെ ഒരു ബാലൻ കുമിളെടുക്കുന്ന ലാഘവത്തോടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തുകയും വൃന്ദാവനവാസികൾക്ക് സംരക്ഷണം നൽകാനായി അനേക ദിനങ്ങൾ തുടർച്ചയായി അപ്രകാരം നിലകൊള്ളുകയും ചെയ്തു. അപ്പൊ ഭഗവാന്റെ ലീലകൾ 2 ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ഒന്ന് പൂതനയെ വധിച്ചത്, രാക്ഷസിയായിട്ട് വന്ന് പൂതന ഭഗവാനെ വധിക്കാനായിട്ടാണ് വന്നത് കംസന്റെ നിർദ്ദേശപ്രകാരം. പക്ഷെ പൂതനയുടെ പ്രാണം പോലും ആര് വലിച്ചെടുക്കാണ് അവിടെ, ഭഗവാൻ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഗോവർദ്ധന പർവ്വതം ഉയർത്തുന്നത് ഇന്ദ്രന്റെ കോപം കൊണ്ടാണ് അവിടെ സംഭവിക്കുന്നത്. പക്ഷെ ആ വൃന്ദാവനവാസികൾക്ക് സംരക്ഷണം നൽകാനായിട്ട് ഒരാഴ്ചയോളം ഭഗവാൻ എന്ത് ചെയ്യാണ്, തന്റെ ചെറുവിരലില് എങ്ങനെ പറഞ്ഞത്, ഒരു കുമിളെടുക്കുന്ന ലാഘവത്തോടെ ഭഗവാൻ ഗോവർദ്ധനത്തെ, ചെറിയ വിരലിലാണ്, നമുക്ക് ചെറിയ വിരലിന് എത്ര ശക്തി ഉണ്ട് അല്ലെ നമുക്ക് താങ്ങാനായിട്ട്, ആ ചെറുവിരലില് ഭഗവാൻ വൃന്ദാവനവാസികളെ സംരക്ഷിക്കാനായിട്ട് ഗോവർദ്ധന പർവ്വതം ഉയർത്തി നിന്നു. ഇത് അനേക ദിവസങ്ങൾ തുടർച്ചയായി പ്രകാരം നിലകൊള്ളുകയും ചെയ്തു. ഇതൊക്കെ ഭഗവാന്റെ ആ ഒരു പ്രായം നമുക്കറിയാം. ഭഗവാൻ അതീന്ദ്രിയനാണെന്ന് മനസ്സിലാക്കാൻ ഇതിനപ്പുറം ഒന്നും വേണ്ട. കാരണം ഒരു 7 ദിവസം പ്രായമുള്ളൊരു കുഞ്ഞിനെ എങ്ങനെയാണ് ഇത്രയും വലിയൊരു രാക്ഷസിയെ വധിക്കാൻ സാധിക്കുക അല്ലെ. ആ ഒരു മനുഷ്യരായിട്ട് കമ്പയർ ചെയ്യാൻ പോലും നമുക്ക് സാധിക്കാത്തതാണ് അതൊക്കെ. അതേപോലെ തന്നെ 7 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഗോവർദ്ധനം പോക്കുന്നത്. ഇതൊക്കെ നമുക്ക് അതിൽ നിന്നും എന്ത് മനസ്സിലാക്കാം, ഭഗവാൻ അതീന്ദ്രിയനാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ അത് മനസ്സിലാക്കാവുന്നതാണ്. പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഉപനിഷത്തുകൾ തുടങ്ങിയ ആധികാരിക വേദസാഹിത്യങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള ഭഗവാന്റെ അമാനുഷിക കൃത്യങ്ങൾ ചിലതാണിവ. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ അമാനുഷിക കൃത്യങ്ങളാണിത്. നമ്മളെ മനുഷ്യർക്ക് ചെയ്യാനോ ചിന്തിക്കാനോ പറയുന്നതിന്റെ അപ്പുറത്തുള്ള പ്രവർത്തികളാണ് ഈ പറഞ്ഞത്. അതിൽ ചിലത് 2 നമ്മളിപ്പോ കേട്ടത്. ഭഗവത്ഗീതാ രൂപത്തിൽ അത്ഭുതകരമായ നിർദ്ദേശങ്ങൾ ഭഗവാൻ പ്രദാനം ചെയ്തിരിക്കുന്നു. ഭഗവത്ഗീതാ രൂപത്തില് അത്ഭുതകരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമുക്കറിയാം. ഈ ഭഗവത്ഗീതയില് നമുക്ക് കുറെ നിർദ്ദേശങ്ങൾ ഭഗവാൻ തന്നിട്ടുണ്ട്. യോദ്ധാവായും ഗൃഹസ്ഥനായും ഗുരുവായും പരിത്യാഗിയായും ഒക്കെ ആശ്ചര്യകരമായ കഴിവുകൾ ഭഗവാൻ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഭഗവാൻ യോദ്ധാവായിട്ടും ഗൃഹസ്ഥനായിട്ടും ഗുരുവായിട്ടും പരിത്യാഗിയുമായൊക്കെ ആശ്ചര്യമായിട്ടുള്ള കഴിവുകൾ ഭഗവാൻ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വ്യാസൻ, ദേവലൻ, അസിതൻ, നാരദൻ, മധ്വൻ, ശങ്കരൻ, രാമാനുജൻ, ശ്രീ ചൈതന്യ മഹാപ്രഭു, ജീവഗോസ്വാമി, വിശ്വനാഥ ചക്രവർത്തി, ഭക്തി സിദ്ധാന്ത സരസ്വതി തുടങ്ങിയ ആധികാരികരായ വ്യക്തികളും ഗുരുശിഷ്യ പരമ്പരയിലെ മറ്റെല്ലാ പ്രാമാണികന്മാരും ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിച്ചിരിക്കുന്നു. അപ്പൊ നമ്മള് ഈ പറഞ്ഞ എല്ലാ ആധികാരിക വ്യക്തികള്, പിന്നെ ഗുരുശിഷ്യ പരമ്പരയിലുള്ള പ്രാമാണികന്മാരെല്ലാവരും ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ആധികാരിക സാഹിത്യങ്ങളിൽ നിരവധി സ്ഥലങ്ങളിൽ ഭഗവാൻ സ്വയവും പരമദിവ്യോത്തമ പുരുഷനായി ഉദ്ഘോഷിച്ചിരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിലും പല സ്ഥലങ്ങളിലും ഭഗവാൻ സ്വയം എന്ത് പറയുന്നുണ്ട്, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് പറയുന്നുണ്ട്. എങ്കിൽ തന്നെയും ആസുര മനോഭാവമുള്ള ചില വിഭാഗം വ്യക്തികൾ ഭഗവാനെ പരമനിരപേക്ഷ സത്യമായി അംഗീകരിക്കാൻ സദാ വൈമനസ്യം കാണിക്കുന്നു. പക്ഷെ എന്നാലും എന്താണ്, ഈ ആസുരിക മനോഭാവത്തിലുള്ളവര് ഭഗവാൻ പരമസത്യമാണ് എന്ന് അംഗീകരിക്കാനായിട്ട് വൈമനസ്യം കാട്ടുന്നതുണ്ട്.
ഇത് ഭാഗികമായി അവരുടെ അല്പജ്ഞാനത്താലും ഭാഗികമായി അവരുടെ വർത്തമാന കാലത്തിലെയും ഭൂതകാലത്തിലെയും നിരവധി ദുഷ്കൃത്യങ്ങളുടെ ഫലമായി ഉണ്ടായ ദൃഢമായ നിർബന്ധ ബുദ്ധിയാലാകുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഒന്ന് അല്പജ്ഞാനം, നമ്മുടെ അജ്ഞാനം കൊണ്ടാണ്, അവിദ്യ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. രണ്ടാമത്തത് നമ്മൾ ചെയ്തു പോയ കർമ്മത്തിന്റെ ഫലമായിട്ട് നമ്മൾ വർത്തമാന കാലത്തിലെയും ഭൂതകാലത്തിലെയും നിരവധി ദുഷ്കൃത്യങ്ങൾ ഫലമായി ഉണ്ടായ ദൃഢമായ നിർബന്ധ ബുദ്ധിയാലുമാകുന്നു. അപ്പൊ നമ്മൾ ചെയ്തു പോയ കർമ്മത്തിന്റെ ഫലമായിട്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കുന്നില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് അതിനുള്ള യോഗ്യത വന്നിട്ടില്ലെന്ന്. കാരണം നമ്മൾ ആ ഒരു കർമ്മങ്ങൾ ചെയ്തു പോയതിന്റെ ഫലം കൊണ്ടാണ് നമുക്കത് സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോ നമുക്ക് എന്തുണ്ടെന്ന് പറയാം? നമുക്ക് ഭാഗ്യമുണ്ടെന്ന് പറയാം. കാരണം അറ്റ്ലീസ്റ്റ് ഭഗവാനെ കുറിച്ച് അറിയാൻ നമുക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കിട്ടാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചെയ്തു പോയ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. ഭഗവാൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷമായി ഉണ്ടായിരുന്നപ്പോഴും അത്തരം വ്യക്തികൾ ശ്രീകൃഷ്ണ ഭഗവാൻ അംഗീകരിച്ചിരുന്നില്ല. അപ്പൊ ഭഗവാൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷത്തിൽ ഉണ്ടായിരുന്നപ്പോഴും അവര് ഭഗവാൻ അംഗീകരിച്ചിരുന്നില്ല. തങ്ങളുടെ അപൂർണങ്ങളായ ഇന്ദ്രിയങ്ങളെ അമിതമായി ആശ്രയിക്കുന്നവർക്കും ഭഗവാനെ പരമപുരുഷനായി തിരിച്ചറിയുക സാധ്യമല്ലെന്നാണ് മറ്റൊരു വിഷമത. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങളെ അമിതമായിട്ട് ആശ്രയിക്കുന്നവർക്കും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന്, അതായത് നമ്മുടെ മുന്നിൽ ഭഗവാൻ വന്നു നിന്നാലും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം. അത്തരം വ്യക്തികൾ ആധുനിക ശാസ്ത്രജ്ഞന്മാരെ പോലെയാണ്. അവർ തങ്ങളുടേതായ പരീക്ഷണപരമായ ജ്ഞാനത്താൽ സർവ്വതിനെയും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അപൂർണമായ പരീക്ഷിച്ചറിയുന്ന ജ്ഞാനത്താൽ പരമപുരുഷനെ ഗ്രഹിക്കുക അസാധ്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള വ്യക്തികളെ ശാസ്ത്രജ്ഞന്മാരെ പോലെയാണെന്നാ പറയുന്നത്. കാരണം എന്താണ്? അവര് പരീക്ഷണപരമായിട്ടുള്ള ജ്ഞാനത്തിലൂടെ എല്ലാറ്റിനെ കുറിച്ചും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അപൂർണമായ പരീക്ഷിച്ചറിയുന്ന ജ്ഞാനം കൊണ്ട് എന്ത് സാധിക്കില്ല? ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ ഭഗവാനെ അധോക്ഷജൻ അഥവാ പരീക്ഷണ ജ്ഞാനത്തിന്റെ പരിധിക്ക് അതീതൻ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ അധോക്ഷജൻ എന്നൊരു പേരാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഇതിനു മുന്നേ നമ്മൾ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവാൻ അധോക്ഷജൻ എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താ പറയണത്? പരീക്ഷണ ജ്ഞാനത്തിന്റെ പരിധിക്ക് അതീതൻ. നമ്മള് പരീക്ഷിക്കുന്ന ആ ജ്ഞാനം, പരീക്ഷിച്ചറിയുന്ന ആ ജ്ഞാനത്തിന് അതീതനായിട്ടുള്ളതാണ് ഭഗവാൻ എന്നാണ് ഇവിടെ അധോക്ഷജൻ എന്ന് പേരില് വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ സർവ്വ ഇന്ദ്രിയങ്ങളും അപൂർണങ്ങളാണ്. എന്തിനേയും ഏതിനേയും നിരീക്ഷിക്കുന്നുവെന്ന് നാം അവകാശപ്പെടുന്നു. എന്നാൽ നമ്മുടെ ഇന്ദ്രിയ നിയന്ത്രണത്തിന് അതീതമായ ചില നിശ്ചിത ഭൗതിക നിബന്ധനകൾക്കുൾപ്പെട്ട വസ്തുക്കളെ മാത്രമേ നമുക്ക് വീക്ഷിക്കുവാൻ സാധ്യമാകുന്നുവെന്ന് നാം അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങൾ ശരിക്കും എങ്ങനെയാണ്? അപൂർണങ്ങളായിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ പറയുന്നത് എന്താണ്? എല്ലാറ്റിനെയും ഏതിനെയും നമ്മൾ നിരീക്ഷിക്കുന്നുവെന്ന് നമ്മൾ അവകാശപ്പെടും. പക്ഷെ നമ്മളെ നിയന്ത്രണത്തിന് അതീതമായ ചില ഭൗതിക നിബന്ധനകൾ ഉൾപ്പെട്ട വസ്തുക്കളെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? വീക്ഷിക്കാനായിട്ട് സാധ്യമാകൂ എന്ന് നമ്മൾ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് എല്ലാത്തിനെയും നമുക്ക് വീക്ഷിക്കാൻ സാധിക്കില്ല. നാം ഭൗതിക നിബന്ധനകൾ ഉൾപ്പെട്ട വസ്തുക്കളെ മാത്രമേ നമുക്ക്, അതായത് നമുക്ക് വീക്ഷിക്കാനായിട്ട് നിരീക്ഷിക്കാനായിട്ട് സാധിക്കണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങളെ മാത്രമേ നമുക്ക് വീക്ഷിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇന്ദ്രിയ ഗോചരണത്തിന് അതീതനാണ് ഭഗവാൻ. അപ്പൊ ഇന്ദ്രിയ ഗോചരത്തിന് അതീതനാണ് ഭഗവാൻ. തത്താത്മാക്കളുടെ വിശേഷിച്ചും അല്പബുദ്ധികളായ സ്ത്രീജനങ്ങളുടെ ഈ ന്യൂനതയെ കുന്തി ദേവി അംഗീകരിക്കുന്നു. അപ്പൊ സ്ത്രീജനങ്ങളുടെ ഒരു ന്യൂനതയായിട്ട് പറയുന്നത് അല്ലെ, ബദ്ധാത്മാക്കളുടെ വിശേഷിച്ചും അല്പബുദ്ധികളായ സ്ത്രീജനങ്ങളുടെ ഈ ന്യൂനതയെ കുന്തി ദേവി അംഗീകരിക്കുന്നു. അല്പജ്ഞാനികളായ വ്യക്തികൾക്ക് ഭഗവാന്റെ അധികാരത്തെ തിരിച്ചറിയാൻ ആരംഭിക്കുന്നതിനും പുണ്യസ്ഥലങ്ങളിൽ പ്രമാണികന്മാരിൽ നിന്നും ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിനും ക്ഷേത്രങ്ങൾ, പള്ളികൾ എന്നിവയൊക്കെ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഈ അല്പജ്ഞാനികളായ ജനങ്ങള്, ഇപ്പൊ അല്പജ്ഞാനികളായ വ്യക്തികൾക്കെല്ലാം എന്താണ്? ഈ ഭഗവാന്റെ ഈ ആധികാരികതയെ കുറിച്ച് മനസ്സിലാക്കാനും പുണ്യസ്ഥലങ്ങളില് പ്രാമാണികന്മാരിൽ നിന്നും ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിനുമെല്ലാം എന്ത് അത്യാവശ്യമാണ്? ക്ഷേത്രങ്ങള്, പള്ളികള് ഇതൊക്കെ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്പജ്ഞാനികൾക്ക് ഈ ആത്മീയ ജീവിതാരംഭം അത്യന്താപേക്ഷിതമാണ്. അല്പജ്ഞാനികളായവർക്ക് ഇത്തരത്തില് ഉള്ള ആത്മീയമായിട്ടുള്ള ജീവിതം ആരംഭിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. സാമാന്യ ജനങ്ങളുടെ ആത്മീയായുങ്ങളുടെ
ആത്മീയായുങ്ങളുടെ നിലവാരം ഉയർത്താൻ ആവശ്യമായ ഇത്തരം ആരാധനാലയങ്ങളുടെ സ്ഥാപനത്തെ മൂഢന്മാർ മാത്രമേ നിന്ദിക്കുകയുള്ളൂ. ഇപ്പൊ സാമാന്യ ജനങ്ങള് ഈ ആത്മീയമായിട്ട് ഉയർത്താനായിട്ട് ആവശ്യമായിട്ടുള്ള ഇത്തരം ആരാധനാലയങ്ങള്, അത്തരത്തിലുള്ള സ്ഥാപനത്തെ നിന്ദിക്കുന്നത് ആരായിരിക്കും? മൂഢന്മാരായിരിക്കും നിന്ദിക്കുന്നത്. ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവത് ധ്യാനത്തിൽ ഏർപ്പെടുന്നത് ഉന്നത ഭക്തന്മാർക്ക് എത്ര ഫലപ്രദമാണോ, അമ്പലങ്ങളും പള്ളികളും സാധാരണ ചെയ്യുന്നത് പോലെ ഭഗവാന്റെ സർവ്വാധിപത്യത്തിനും മുന്നിൽ ശിരസ് നമിക്കുന്നത് അല്പബുദ്ധികളായ വ്യക്തികൾക്ക് അത്ര തന്നെ ഫലപ്രദമാണ്. അപ്പൊ നമ്മൾ ഈ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാന്റെ ധ്യാനത്തിൽ ഏർപ്പെടുന്നത് ഉന്നത ഭക്തന്മാർക്ക് എത്ര ഫലപ്രദമാണോ, അപ്പൊ നമുക്കറിയാം ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവത് ധ്യാനത്തിൽ ഏർപ്പെടുന്ന ഉന്നത ഭക്തന്മാര് ചെയ്യുന്നത് അത് എത്രത്തോളം ഫലപ്രദമാണോ അത്രത്തോളം തന്നെ ഫലപ്രദമാണെന്ത് നമ്മൾ ഈ പറഞ്ഞ അമ്പലത്തിലായാലും പള്ളികളിലായാലും സാധാരണ ചെയ്യുന്നത് പോലെ ഭഗവാന്റെ ആ സർവാധിപത്യത്തിന് മുന്നിൽ ശിരസ് നമിക്കുന്നത്. അതായത് ഭഗവാനെ വിഗ്രഹാരാധന നടത്തുന്നത്, അവിടെ ശിരസ് നമിക്കുന്നത് എത്രത്തോളം തന്നെ ഫലപ്രദമാണെന്ന് പറയുന്നത് ഭക്തിയുടെ സേവനത്തില് ഭഗവത് ധ്യാനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധ ഭക്തന്മാര് ചെയ്യുന്നത് അത്ര തന്നെ ഫലപ്രദമാണ് നമ്മള് അമ്പലത്തില് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഭഗവാനെ ശിരസ് നമിക്കുന്നത്. അല്പബുദ്ധികളായ വ്യക്തികൾക്ക് അത്ര തന്നെ ഫലപ്രദമാണത്. അപ്പൊ അല്പബുദ്ധികളായവരെ സംബന്ധിച്ച് അത് അവർക്ക് അത്രയും ഫലപ്രദമാണ്. കാരണം നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് നമ്മൾ പറഞ്ഞില്ലേ, വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞത് എന്താണെന്ന് നമുക്കറിയാം, ഭഗവാന്റെ തന്നെ പ്രാതിനിധ്യം വഹിക്കുന്നതാണ് വിഗ്രഹങ്ങൾ. അത് പറയുന്നുണ്ട് അടുത്തതിലെത്തോ. അപ്പൊ എന്താണ് പറഞ്ഞ വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ പ്രാതിനിധ്യം വഹിക്കണം. നമുക്ക് നമ്മുടെ മുന്നിൽ ഭഗവാൻ വന്നു നിന്നാലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ നമുക്ക് വിഗ്രഹത്തിലൂടെ മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ മനസ്സിലാക്കാനായിട്ട്, ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ വിഗ്രഹത്തിന്റെ മുന്നിൽ ശിരസ് നമിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് തന്നെ ചെയ്യണത്? ഭഗവാന്റെ മുന്നില് ശിരസ് നമിക്കുക തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ച